നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന മീനച്ചിലാറിൻ്റെ തീരത്തൂടെ കുറച്ച് സമയം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൂഞ്ഞാറിൻ്റെ തീരത്ത് മീനച്ചിലാറ് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന കുറച്ച് കാഴ്ചയിലൂടെയാണ് പോകുന്നത്. എന്തായാലും നമ്മുടെ പൂഞ്ഞാറിനെ രണ്ടായിട്ട് തിരിക്കുന്ന കോഞ്ഞാണി പാലം എന്നറിയപ്പെടുന്ന പൂഞ്ഞാർ ശ്രീധർമ്മശാസ്ത്ര അമ്പലത്തിൻ്റെ പുറകിൽ കൂടെ കിടക്കുന്ന പാലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണും. ഓൾമോസ്റ്റ് നമ്മുടെ വഴികളിലേക്കൊക്കെ വെള്ളം എരിച്ചു കയറി എന്താ പറയുക, വണ്ടിക്ക് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഒരു സൈഡിലെ റോഡെല്ലാം കവിഞ്ഞു നിൽക്കുന്നത്.